ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ടൈറ്റിൽ കണ്ട പോലെ ഹൈബ്രിഡ് സൈക്കിളിൽ 8 സ്പീഡിൽ ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള സൈക്കിളാണ് ഡെക്കാത്തോളിൽ അവൈലബിൾ ആയ ബിറ്റ്വിൻ്റെ റിവർസൈഡ് 120. അപ്പോൾ റിവർസൈഡ് 120യുടെ ഫീച്ചേഴ്സും കാര്യങ്ങളാണ് ഞാനിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് നോക്കാം. റിവർസൈഡ് 120യുടെ ബോഡി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സ്റ്റീൽ മെയ്ഡ് ബോഡിയാണ്. അതുപോലെ ഫുൾ സ്റ്റീൽ മെയ്ഡ് ബോഡി ആട്ടോ സൈക്കിളിൻ്റെത്. അതുപോലെ ഇതിൻ്റെ ഗിയർ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഗിയർ 34 മെഗാ ചെയിൻ റിംഗ് ആണ് വരുന്നത്. 8 സ്പീഡ് ഗിയർ സിസ്റ്റമാണ് സൈക്കിളിന് വരുന്നത്. 8 സ്പീഡാണ് ഗിയർ. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറെയിലർ കാര്യങ്ങൾ വരുന്നത് ബിറ്റ്വിൻ്റെ കമ്പനി തന്നെയാണ്. നമ്മൾ സാധാ സൈക്കിളിൻ്റെ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷിമാനോയുടെ അൾട്ടസ്, അസേറ, ടൂർണി പോലത്തെ മോഡലാണ്. പക്ഷേ ബിറ്റ്വിൻ്റെത് ഫുള്ളി ബിറ്റ്വിൻ്റെ പ്രൊഡക്ട്സാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിലെ ചെയിൻ റിങ് 36 ടീത്താണ് വരുന്നത്. അതുപോലെ നമ്മളെ പെഡൽ വരുന്നത് വെൽഗോൻ്റെ M239 എന്ന മോഡലാണ്, പ്ലാസ്റ്റിക് മോഡലാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ടിലെ ക്രാങ്ക് വരുന്നത് 170 mm ആണ്. 170 mm ഡയമെൻഷൻ്റെ ക്രാങ്കാണ് വരുന്നത്. ഇതാണ് ഗിയർ സിസ്റ്റം, ഇതിൻ്റെ ബോഡി ഉള്ളത്. അടുത്തത് ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റമാണ്. ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഫ്രണ്ടും ബാക്കും ഫ്രണ്ടും റിയറും പ്ലാസ്റ്റിക് ബ്രേക്സാണ്. പിന്നെ ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്, അതുപോലെ ഫ്രണ്ടിലെ നമ്മളെ ഹാൻഡിൽ ബാർ എല്ലാം സ്റ്റീൽ തന്നെയാണ് വരുന്നത്. സീറ്റ് സാഡിൽ പോസ്റ്റ് വരുന്നത് 32 mm ഡയമീറ്ററിൻ്റെയാണ്. അഡ്ജസ്റ്റബിൾ സീറ്റാണ് വരുന്നത്. പക്ഷേ ഇതിന് ക്വിക്ക് റിലീസൊന്നും ഇല്ല കേട്ടോ അഡ്ജസ്റ്റിന്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഹാൻഡിൽ ബാർ വരുന്നത് സെമി റൈസ്ഡ് ഹാൻഡിൽ ബാർ ആട്ടോ. സെമി റൈസ്ഡ് ഹാൻഡിൽ ബാറാണ് വരുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സ്റ്റെമ്മാണ് ഇതിൻ്റെ. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സ്റ്റെമ്മാണ്. അതുപോലെ ഇത് വെൽഡഡ് പീസ് ടുഗദർ ആട്ടോ. 2 സ്റ്റെമ്മും ഇതിൻ്റെ ബാറും പാടെ ഒരുമിച്ച് വെൽഡ് ചെയ്താണ്. ചില സൈക്കിളിലൊക്കെ നമ്മൾ കാണാം സ്റ്റെം ഒന്ന് ബാർ വേറെ ഒന്ന്, അങ്ങനെയാണ് ഹാൻഡിൽ ബാർ വേറെ ഒന്ന്, അങ്ങനെ ചെയ്യൽ. ഇതാണ് ഹാൻഡിൽ ബാറിൻ്റെയും സീറ്റിൻ്റെയും കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഷിഫ്റ്റർ വരുന്നുണ്ട് കേട്ടോ. ഷിഫ്റ്റർ വരുന്നത് നോർമൽ ബിറ്റ്വിൻ്റെ തന്നെ മെഗാ റേഷ്യോ വരുന്ന മെഗാ ഷിഫ്റ്റേഴ്സാണ് വരുന്നത്. ഇതിൽ നമ്മൾ സാധാ ബിറ്റ്വിൻ്റെ ചെറിയ 120യുടെ താഴെയുള്ള മോഡലിനൊക്കെ നമ്മൾ ആക്സിലറേറ്റ് ചെയ്യണ പോലത്തെ അങ്ങനത്തെ ടൈപ്പ് ഗിയർ ഷിഫ്റ്റേഴ്സ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ നമ്മൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്. പ്രസ്സിങ് നോബാണ്. ഫ്രണ്ടിക്കും ബാക്കും ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ വീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിംഗിൾ വാൾഡ് അലുമിനിയം വീലാണ് വരുന്നത്. സിംഗിൾ വാൾഡ് അലുമിനിയം റിംസാണ് വരുന്നത്. 28 ഡയാമീറ്ററിൻ്റെ സിംഗിൾ വാൾഡ് അലുമിനിയം റിംസാണ് വരുന്നത്. അതുപോലെ ടയേഴ്സ് റാൽസിൻ്റെ ഹൈബ്രിഡ് ടയേഴ്സ് തന്നെയാണ്. റാൽസിൻ്റെ ഹൈബ്രിഡ് ടയേഴ്സാണ് വരുന്നത്. നമുക്ക് ഒരുപാട് റോഡ്സിലും ട്രയൽസിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റിയുള്ള ടയർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിക്ക് റിലീസാണ്. ഫ്രണ്ടിലും ബാക്കിലും ക്വിക്ക് റിലീസാണ് സൈക്കിളിന് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എന്ത് പറ്റിയാലും സൈക്കിളിൻ്റെ ടയർ ഊരിയെടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ടെക്നിക്കൽ ഇൻഫർമേഷൻ. ബാക്കി ഫീച്ചേഴ്സ് എന്താ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഈ റിവേഴ്സൈഡ് 120യുടെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രെയിം ഷേപ്പാണ്. ഫ്രെയിം ഷേപ്പ് യൂണിസെക്സ് ഫ്രെയിം ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിപ്പോൾ സൈക്കിളിൽ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ബോഡി പോയി ഫ്രെയിമിൽ ഇടിക്കുന്നില്ല. സാധാരണ വേറെ സൈക്കിളിൻ്റെ മോഡലിനൊക്കെ അവർ കൊടുക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഫ്രെയിമാണ്. അത് ചിലവർക്ക് ചിലപ്പോൾ സൂട്ടബിൾ ആയെന്ന് വരില്ല. ഇതൊരു അഡ്വാൻറ്റേജാണ്. പക്ഷേ ലുക്ക് ഇല്ലെങ്കിലും അഡ്വാൻറ്റേജാണ് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ ക്വിക്ക് റിലീസാണ്. ഫ്രണ്ടിലും ബാക്കിലും ക്വിക്ക് റിലീസ് വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ക്വിക്ക് റിലീസ് വേറെ കമ്പനിയൊന്നും ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യണില്ല. പിന്നെ അതുപോലെ ഇതിൻ്റെ ടയേഴ്സാണ്. ടയേഴ്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ വേറെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ടയേഴ്സ് പോരാന്ന് പറഞ്ഞിട്ട് റാൽസിൻ്റെ ടയേഴ്സ് ഒന്നും പോരാന്ന് പറഞ്ഞ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഏകദേശം ഒരു 12-11 മാസമായി ഉപയോഗിക്കണം. അപ്പോൾ ഇത് ഞാനൊരു 3000 കിലോമീറ്ററിൻ്റെ ഒരു ലോങ് റൈഡ്, ഒരു ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ റൈഡും ചെയ്ത് പിന്നെ അതിനുശേഷം നാട്ടിലൂടെ ഇപ്പോൾ ഒരു ഏകദേശം 3000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. ഈ ഒരു 6000 കിലോമീറ്റർ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസാണ് ടയർ തന്നിട്ടുള്ളത്. റൈഡ് പോയപ്പോൾ കുറച്ച് പഞ്ചറായിട്ടുണ്ടായിരുന്നു. ട്യൂബ് ഒരു വട്ടം മാറ്റിയിട്ടുള്ളൂ. അതേ ട്യൂബും കാര്യങ്ങളും എപ്പോഴും ഉപയോഗിക്കുന്നത്. ഏറ്റവും അടിപൊളിയാണ് സൈക്കിളിൻ്റെ ടയേഴ്സ്. നല്ല ഡ്യൂറബിലിറ്റി തരും. അടുത്തൊരു അഡ്വാൻറ്റേജ് ഫീച്ചറാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഷിഫ്റ്റർ ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഷിഫ്റ്ററാണ്. നമ്മളെ കൈയിൻ്റെ രണ്ടും ഒരേ താഴെ ഭാഗത്ത് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് അപ്പും ഡൗൺ ചെയ്യുക.
ചില സൈക്കിളിന് മേലെ കൊടുക്കും, താഴെ കൊടുക്കും. അത് ചിലവർക്ക് പെട്ടെന്ന് സ്യൂട്ടബിളായി വരുന്നില്ല. ഇത് വളരെ ബെറ്റർ ആയിട്ടില്ല അവർ ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12,000-നും 13,000-ൻ്റെ ഇടയിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് അവരെ ഡെക്കാത്തോണിൽ മാത്രമേ ഉള്ളൂ സാധനം. ഓൺലൈനിലും ഡെക്കാത്തോൺ സ്റ്റോറിലും മാത്രമേ ഉള്ളൂ. 12,000 13,000 ഈ റേഞ്ചിൽ 8 സ്പീഡ് ഗിയേഴ്സ് വരുന്ന വേറെ സൈക്കിളും നല്ല ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആ കാര്യത്തിന് ക്ഷമിക്കേണ്ടത്, ഇത് ഞാൻ എൻ്റെ അറിവിലുള്ള കാര്യമാണ് പറയണത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു സൈക്കിളാണ്, ഇത് ഹൈബ്രിഡ് സൈക്കിളാണ്. ഇത്രയും രൂപയ്ക്ക് ഈ 2 ക്വിക്ക് റിലീസ് ഫീച്ചേഴ്സുള്ള വേറൊരു കമ്പനി സൈക്കിളും പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇനി ക്വിക്ക് റിലീസിന് കൊണ്ടുള്ള ഉപകാരം ഞാൻ കാണിച്ചു തരാം. അത് എങ്ങനെയാണ് ചെയ്യാമെന്ന്, ക്വിക്ക് റിലീസ് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പഞ്ചറായി കഴിഞ്ഞാലൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ടയർ വലിച്ചൂരിയിട്ട് എടുക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യുന്ന കൂടി കാണിച്ചു തരാം. സാഡിലിനെ കുറിച്ച് ഞാൻ ഫസ്റ്റ് അഡ്വാൻറ്റേജ് ഫീച്ചേഴ്സ് പറഞ്ഞപ്പോൾ കാണിച്ചു തന്നിട്ടില്ല. ഇതാണ് സാഡിൽ വരുന്നത്. ഒരു സ്പോർട്ടി മോഡൽ സാഡിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇതിൽ വേറെ പ്രത്യേകിച്ച് സ്പെഷ്യൽ ഫീച്ചേഴ്സൊന്നും ഇല്ല. സാഡിലിനെ കുറിച്ച് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഒന്ന് പറയാൻ വിട്ടുപോയ കാര്യമാണത്. ക്വിക്ക് റിലീസിൻ്റെ ഉപയോഗം എന്താണെന്ന് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ടയർ സൈക്കിളിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും. നോബൊന്ന് പൊന്തിക്കുക, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. എൻ്റെ മുന്നേ ചെയ്യുന്ന പരിപാടി ഞാൻ ചെയ്തില്ല, സോറി. നമ്മുടെ ബ്രേക്കിൻ്റെ ലീവേഴ്സ് ഒന്ന് ലൂസാക്കിയിടണം. എന്നിട്ട് സൈക്കിൾ ടയർ എടുക്കുക. വളരെ ഈസിയാണ്. ഇത് ഫ്രണ്ട് എടുത്തു. ഇനി ബാക്കും കൂടി എടുത്ത് കാണിച്ചു തരാം. ബാക്കും അതുപോലെ ജസ്റ്റ് നോബ് റിലീസ് ചെയ്യുക. ഇത് ഇവിടുത്തെ നട്ടുണ്ട്, അത് ജസ്റ്റ് ഊരി കൊടുത്താൽ മതി. ഇനി നമ്മൾ ബാക്കിലും ഞാൻ വേറെ കാര്യം ചെയ്യാൻ മറന്നു. ബാക്കിലും ബ്രേക്കൊന്ന് റിലീസ് ചെയ്ത് കൊടുക്കണം. ബ്രേക്കിൽ റിലീസ് ചെയ്ത് കൊടുക്കുക. സൈക്കിൾ ഇത് നേരെ ടയർ എടുക്കുക. ടയർ എടുത്തിട്ട് ചെയിനിൽ നിന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. സൈക്കിൾ എടുക്കുക. ഇത്രേ ഉള്ളൂ. ഇതാണ് വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, റിലീസ് കൊണ്ട് അടുത്ത ഉപകാരം നമ്മളത് ടയർ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതാണ്. വളരെ ഈസി ആയിട്ട് ടയർ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് ഇത് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം സെറ്റായി. അതുപോലെ തന്നെ ബാക്കിലും ചെയ്യാം. ബാക്കിൽ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഗിയറിലാണ് ഇട്ടതെന്നാണ് ശ്രദ്ധിക്കണം കേട്ടോ. സൈക്കിൾ ഏത് ഗിയറിലായിരുന്നു നമ്മൾ സൈക്കിൾ റിലീസ് ചെയ്തപ്പോൾ ഏത് ഗിയറിലെന്നുള്ള കാര്യം ശ്രദ്ധിക്കാണ്ട്. ഞാൻ റിലീസ് ചെയ്തപ്പോൾ ഫസ്റ്റ് ഗിയറിലായിരുന്നു. അതിലേക്ക് തന്നെ ഇറക്കി വെച്ചിട്ട് ഫിറ്റ് ചെയ്യുക. സംഭവം സെറ്റായി. ഇനി അതുപോലെ ഫ്രണ്ടിൽ ചെയ്ത് അതുപോലെ ബാക്കിലും കൂടി നമ്മൾ ചെയ്യാം.
ടയർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് ജസ്റ്റ് ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് കറക്കി ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ആ നോബൊന്ന് റിലീസ് ചെയ്ത നോബൊന്ന് ക്ലോസ് ചെയ്താൽ മതി. ടൈറ്റല്ല, ഇന്നും ടൈറ്റ് ആക്കണമെന്ന്. അപ്പോൾ ടൈറ്റായി. ഇനി ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ടയർ കംപ്ലീറ്റ്ലി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ടയർ ഫിറ്റായി. ജസ്റ്റ് ഓപ്പോസിറ്റിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ടിനി ബ്രേക്ക് ലിവർ സെറ്റാക്കണം. ബ്രേക്ക് ലിവർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഊരിയിട്ടുണ്ട്. അത് സെറ്റാക്കാൻ വലിയ പണിയില്ല. ജസ്റ്റ് ഇവിടെ നിന്ന് ഈ കണക്ഷൻ കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്തിട്ട് ബ്രേക്കിൻ്റെ കേബിൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ ഫ്രണ്ടിലും ആദ്യം ചെയിനിനെ മുന്നേ ഇങ്ങനെ വെച്ച് ഊരണം കേട്ടോ, എന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബ്രേക്ക് സെറ്റായി. ഇത്രയുള്ള കാര്യം ക്വിക്ക് റിലീസ് സെറ്റാക്കാൻ. പിന്നെ ഇതിന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു കവറിങ് വരുന്നുണ്ട്. അത് നമ്മൾ ഡീറെയിലർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു കവറിങ് വരുന്നുണ്ട്, അതൊരു അഡ്വാൻറ്റേജ്. നമ്മൾ ഡീറെയിലർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അത്രയുള്ള കാര്യങ്ങൾ സൈക്കിളിനെ കുറിച്ച്. പിന്നെ ഞാൻ എക്സ്ട്രാ കാരിയറൊക്കെ ഞാൻ എക്സ്ട്രാ കയറ്റിയതാണ് ഇതിമേ. അത് നല്ലൊരു കാര്യമാണ് കാരിയർ എക്സ്ട്രാ വെക്കണത്. അപ്പോൾ ഇത്ര കാര്യങ്ങളുള്ള ഈ സൈക്കിളിനെ കുറിച്ച്. സോ ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ വേറെ അത്ര നല്ല സൈക്കിളില്ല കേട്ടോ, അവൈലബിൾ അല്ല. കാരണം ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തൊരു അനുഭവം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചത്. പിന്നെ അതുപോലെ 8 സ്പീഡിൽ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറെ നല്ല സൈക്കിളില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.